അണ്ണാച്ചി ഞാനൊരു പാട്ട് പാടാം. ഈ പാട്ടിന്റെ ഒരു യഥാർത്ഥ ട്യൂൺ അണ്ണാച്ചിക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. എവിടോ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. യെസ്. മാനത്തെ മഴമുകിൽ മാലകളെ ചേലൊത്ത മാടപ്പീറാവുകളെ. രാഘവമാഷയാണ് ഈ ട്യൂണ്. ഇതിന് വ്യത്യാസമായിരുന്നു എന്ന് ഞാൻ കേട്ടു. ജയേട്ടൻ, നമ്മുടെ ഭാവഗായകൻ ജയേട്ടൻ പറഞ്ഞാണത്. ഈ മാനത്തെ മഴമുകിൽ മാനത്തെ മഴമുകിൽ മാലകളെ മടപ്പീറാവുകളെ. മെയിൻ ചേഞ്ച് അതാണ്. മാനത്തെ മഴമുകിൽ മാലകളെ. ഈ ഫോക്കിനും ക്ലാസിക്കൽ മ്യൂസിക്കിനും ഒരു ചെറിയൊരു മെംബ്രെയിൻ്റെ വ്യത്യാസം ഉള്ളതാണ് അത് പാത തിരിയുന്നത്. ചെറിയ പാതയാണത്. ഒരു പാട്ടേ ഉള്ളതാണ്, ഇനി വേറെ പാട്ടില്ലേ? ഉണ്ട്. ഏതാണ്? ഒരു ഡുവറ്റും കൂടിയുണ്ട്. നമ്മുടെ സന്നിധാനന്ദന്റെ കൂടെയാണ്. മഹാദേവൻ ഈ സന്നിയല്ലേ പാടുന്ന കൂടെ? സന്നിധാനന്ദൻ ഈ സന്നിധാനത്ത് എത്തിയിട്ടുണ്ടോ? ഇവിടെ വന്നിട്ടുണ്ട്. ഏതൊക്കെയാലും നമുക്കൊക്കെ പ്രിയങ്കരനാണ് സന്നിധാനന്ദൻ. അപ്പൊ സ്നേഹത്തോടെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സന്നിധാനന്ദൻ. മഹാദേവൻ, ഏത് പാട്ടാണ്? സന്നി തന്നെ പറയും, കാരണം സന്നിയാണ് ഇത് സെലക്ട് ചെയ്തത്. പഞ്ചവർണ്ണ തത്ത പോലെ എന്ന് പറഞ്ഞു. മനോഹരമായിട്ടുള്ളൊരു ഗാനം. അതായത് കമൂറ സാറും ദാസേട്ടനും, അല്ലേ ദാസേട്ടനും കമൂറ സാറും. പ്ലീസ്. പൂക്കാത്ത മാവിൻ്റെ കായ്ക്കാത്ത കൊമ്പത്തെ കൽക്കണ്ട കനിയാണ് പെണ്ണ്. പൂക്കാത്ത മാവിൻ്റെ കായ്ക്കാത്ത കൊമ്പത്തെ ക്യാ ബാത് ഹൈ. കൽക്കണ്ട കനിയാണ് പെണ്ണ്. അരെ ബഹുവാ. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടിൻ നെഞ്ച് തളരണ പൊന്നേ. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടിൻ നെഞ്ച് തളരണ പൊന്നേ. പഞ്ചസാര വാക്കുകൊണ്ടിൻ നെഞ്ച് തളരണ പൊന്നേ. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ. ഒട്ടക്കണ്ണിട്ട് ഒളിച്ചു കളിക്കണ ഓമന കുയിലാളെ. ഓട്ടക്കണ്ണിട്ട് ഒളിച്ചു കളിക്കണ ഓമന കുയിലാളെ. ഓട്ടക്കണ്ണിട്ട് ഒളിച്ചു കളിക്കണ ഓമന കുയിലാളെ. ഓട്ടക്കണ്ണിട്ട് ഒളിച്ചു കളിക്കണ ഓമന കുയിലാളെ. മോട്ടമെറിഞ്ഞെന്റെ കൽബ് കെട്ടിയ കോട്ട പൊളിക്കരുതേ, എന്റെ കോട്ട പൊളിക്കരുതേ. മോട്ടമെറിഞ്ഞെന്റെ കൽബ് കെട്ടിയ കോട്ട പൊളിക്കരുതേ, എന്റെ
പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ പഞ്ചസാര വാക്കുകൊണ്ട് നെഞ്ച് തളരണ പെണ്ണേ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ ഓ കൊഞ്ചി വന്ന പെണ്ണേ പഞ്ചസാര വാക്കുകൊണ്ട് നെഞ്ച് തളരണ പെണ്ണേ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും അവളൊരു കുരുവിക്കുഞ്ഞിനെ പോലെ ഓ കൊല്ലാൻ പിടിച്ചാലും വളർത്താൻ പിടിച്ചാലും അവളൊരു കുരുവിക്കുഞ്ഞിനെ പോലെ ഭേഷ് ഭേഷ് കൊത്തിക്കീറണ നോട്ടമുടനെ കുലുങ്ങി കുലുങ്ങിയൊരോട്ടം കൊത്തിക്കീറണ നോട്ടമുടനെ കുലുങ്ങി കുലുങ്ങിയൊരോട്ടം കൊത്തിക്കീറണ നോട്ടമുടനെ കുലുങ്ങി കുലുങ്ങിയൊരോട്ടം പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ പഞ്ചസാര വാക്കുകൊണ്ട് നെഞ്ച് തളരണ പൊന്നേ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ കൊഞ്ചി വന്ന പെണ്ണേ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ പഞ്ചസാര വാക്കുകൊണ്ട് നെഞ്ച് തളരണ പൊന്നേ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ കൊഞ്ചി വന്ന പെണ്ണേ അണ്ണാച്ചി എങ്ങനെയുണ്ട്? ഇതല്ലേ പിന്നെ ഒരു പവർഫുൾ പാട്ടല്ലേ അണ്ണാ, എന്തൊരു എനർജിയാണ് ആ സോങ്ങിന്. ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഒരാളിനെ കുറിച്ച് പഞ്ചവർണ്ണ കിളി എന്ന് പറഞ്ഞാൽ അയാളുടെ ഉറക്കം പമ്പ കിടക്കും. എന്നുവെച്ച് പറയേണ്ട കാര്യമില്ല. ഇതിപ്പോ ഉഗ്രായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു നിങ്ങളുടെ കോറസും. എനിക്ക് ഈ പാട്ട് കേട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് കമൂർ സാറിനെ ഓർമ്മ വന്നു. ഇത്രയും ശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനെ കാണാൻ കമൂർ സാറിന്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും അതിമനോഹരമായിട്ട് പാടി. വെരി ഗുഡ്, വെരി ഗുഡ്. സണ്ണി, ആ സാർ, നിനക്ക് എന്തുണ്ട് വിശേഷം? നല്ല വിശേഷം, സുഖമായിരിക്കുന്നു. കുറെ സന്തോഷം സന്നിധാനത്ത്. എങ്ങനെയുണ്ട് അമ്മയൊക്കെ? അമ്മ സുഖമായിരിക്കുന്നു. അപ്പൊ സാർ ഞാൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോൾ സാറിനെ കാണുന്നു പറഞ്ഞപ്പോൾ സാറിനോട് ഒരു ദിവസം വീട്ടിലേക്ക് വരാൻ കുറച്ച് കപ്പയും ചമ്മന്തി അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് ഒന്ന് കഴിക്കണം പറഞ്ഞു. കുറെ സന്തോഷം സണ്ണി. എനിക്കും ഒരുപാട് സന്തോഷം.